ഹായ് ഫ്രണ്ട്സ്, PSEC ടോക്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന ടോപ്പിക് തുടരുന്നു. വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ പൂർണ്ണമായും കാണുക. ആദ്യ ചോദ്യം: സമ്പൂർണ്ണ വിപ്ലവം എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവായ ദേശീയ നേതാവ് ആരാണ്? ജയപ്രകാശ് നാരായണാണ് സമ്പൂർണ്ണ വിപ്ലവം എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവായ ദേശീയ നേതാവ്. ഓർത്തിരിക്കുക, ജയപ്രകാശ് നാരായൺ. അടുത്ത ചോദ്യം: അഴുക്കുചാൽ ഇൻസ്പെക്ടറുടെ റിപ്പോർട്ട് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് കാതറിൻ മേയോയുടെ ഏത് കൃതിയാണ്? മദർ ഇന്ത്യ എന്ന കൃതിയെയാണ് അഴുക്കുചാൽ ഇൻസ്പെക്ടറുടെ റിപ്പോർട്ട് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. ഓർത്തിരിക്കുക, മദർ ഇന്ത്യ. അടുത്ത ചോദ്യം: മഹാത്മാഗാന്ധിയുടെ ആശയങ്ങളിൽ ആകൃഷ്ടയായി ഇന്ത്യയിലെത്തിയ മാഡലിൻ സ്ലേഡ് ഏത് പേരിലാണ് പ്രശസ്തിയായത്? മീരാബെൻ എന്ന പേരിലാണ് മാഡലിൻ സ്ലേഡ് പ്രശസ്തിയായത്. ഓർത്തിരിക്കുക, മീരാബെൻ. അടുത്ത ചോദ്യം: മര്യാദ, ലീഡർ തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങൾ ആരംഭിച്ച ഏത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുൻ അധ്യക്ഷനാണ് മഹാമാന എന്നറിയപ്പെട്ടിരുന്നത്? മദൻ മോഹൻ മാളവ്യയാണ് മഹാമാന എന്നറിയപ്പെട്ടിരുന്നത്. മര്യാദ, ലീഡർ തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങൾ ആരംഭിച്ചതും മദൻ മോഹൻ മാളവ്യയാണ്. ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം: ബംഗാൾ കടുവ എന്നറിയപ്പെട്ടിരുന്ന ഇന്ത്യൻ ദേശീയ നേതാവ് ആരായിരുന്നു? ബിപിൻ ചന്ദ്രപാലാണ് ബംഗാൾ കടുവ എന്നറിയപ്പെട്ടിരുന്നത്. ഓർത്തിരിക്കുക, ബിപിൻ ചന്ദ്രപാൽ. അടുത്ത ചോദ്യം: മുഹമ്മദ് അലി ജിന്നയെ ഹിന്ദു മുസ്ലിം ഐക്യത്തിൻ്റെ പ്രതിപുരുഷൻ എന്ന് വിശേഷിപ്പിച്ചത് ആരായിരുന്നു? സരോജിനി നായിഡുവാണ് മുഹമ്മദ് അലി ജിന്നയെ ഹിന്ദു മുസ്ലിം ഐക്യത്തിൻ്റെ പ്രതിപുരുഷൻ എന്ന് വിശേഷിപ്പിച്ചത്. ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം: 1914 അലഹബാദ് കേന്ദ്രമാക്കി സേവാസമിതി ആരംഭിച്ചത് ആരായിരുന്നു? ഹൃദയനാഥ് ഖുൻസ്രു ആണ് 1914 അലഹബാദ് കേന്ദ്രമാക്കി സേവാസമിതി ആരംഭിച്ചത്. ഓർത്തിരിക്കുക, ഹൃദയനാഥ് ഖുൻസ്രു. അടുത്ത ചോദ്യം: 1914 ആനി ബസൻ്റ് ആരംഭിച്ച ഏത് പത്രത്തിലൂടെയാണ് ഹോം റൂൾ എന്ന സന്ദേശം ജനകീയമാക്കിയത്? ന്യൂ ഇന്ത്യ എന്ന പത്രത്തിലൂടെയാണ് 1914 ഹോം റൂൾ എന്ന ആശയം ജനകീയമാക്കിയത്. ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം: ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ചെങ്കുപ്പായക്കാർ എന്ന പേരിൽ അനുയായികളെ സംഘടിപ്പിച്ചത് ആരാണ്? ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ് ചെങ്കുപ്പായക്കാർ എന്ന പേരിൽ അനുയായികളെ സംഘടിപ്പിച്ചത്. ഓർത്തിരിക്കുക, ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. അടുത്ത ചോദ്യം: ഏത് നിയമത്തിൽ പ്രതിഷേധിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്? റൗലറ്റ് നിയമം ആണ് ഈ നിയമം. ഓർത്തിരിക്കുക, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് റൗലറ്റ് നിയമവുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിലാണ്. അടുത്ത ചോദ്യം: ഏത് കേസുമായി ബന്ധപ്പെട്ടാണ് അരബിന്ദോ ഘോഷിനെ ബ്രിട്ടീഷ് സർക്കാർ വിചാരണ ചെയ്തത്? ആലിപ്പൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ടാണ് അരബിന്ദോ ഘോഷിനെ ബ്രിട്ടീഷ് സർക്കാർ വിചാരണ ചെയ്തത്. ഓർത്തിരിക്കുക, ആലിപ്പൂർ ബോംബ് കേസ്. അടുത്ത ചോദ്യം: ജവഹർലാൽ നെഹ്റുവും മഹാത്മാഗാന്ധിയും തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടിയത് എവിടെ വെച്ച് നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിലായിരുന്നു? 1916 ലക്നൗ സമ്മേളനത്തിലാണ് ഗാന്ധിയും നെഹ്റുവും തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടിയത്. ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം: 1919 മൗലാന മുഹമ്മദ് അലിയുടെയും മൗലാന ഷൗക്കത്ത് അലിയുടെയും നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? ഖിലാഫത്ത് പ്രസ്ഥാനമാണ് 1919 മൗലാന മുഹമ്മദ് അലിയുടെയും മൗലാന ഷൗക്കത്ത് അലിയുടെയും നേതൃത്വത്തിൽ ഇന്ത്യയിൽ ആരംഭിച്ച പ്രസ്ഥാനം. ഓർത്തിരിക്കുക, ഖിലാഫത്ത് പ്രസ്ഥാനം. അടുത്ത ചോദ്യം: ചിറ്റഗോങ് സായുധ വിപ്ലവത്തിൻ്റെ സൂത്രധാരനായ ഏത് വിപ്ലവകാരിയാണ് മാസ്റ്റർ ദ എന്നറിയപ്പെട്ടത്? സൂര്യസെന്നാണ് മാസ്റ്റർ ദ എന്നറിയപ്പെട്ടത്. ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം: ഇന്ത്യയിൽ വെച്ച് വധിക്കപ്പെട്ട ഒരേയൊരു ബ്രിട്ടീഷ് വൈസ്രോയി ആരായിരുന്നു? മേയോ പ്രഭുവാണ് ഇന്ത്യയിൽ വെച്ച് വധിക്കപ്പെട്ട ഒരേയൊരു ബ്രിട്ടീഷ് വൈസ്രോയി. ഓർത്തിരിക്കുക, മേയോ പ്രഭു. ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത എല്ലാ ചോദ്യങ്ങളും മനസ്സിൽ സൂക്ഷിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. താങ്ക് യു.